श्लोक 36 तवाज्ञाचक्रस्तं तव न शशिकोटिद्युतिधरं परं शम्भुं वन्दे परिमिलितपार्श्वं परजितां यमाराध्यन् भक्त्या रविशशिशुचिनामभिषये निरालोके लोके निवसति हि भो बालोकभुवने തവ ഭവതിയുടെ ആജ്ഞാചക്രസ്ഥം ആജ്ഞാചക്രത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തപന ശശി കോടി ദ്യുതിധരം കോടിക്കണക്കിലുള്ള സൂര്യചന്ദ്രന്മാരുടെ കാന്തിയെ ധരിക്കുന്ന പരം പരനെന്നറിയപ്പെടുന്ന ശംഭുവിനെ വന്ദേ ഞാൻ വന്ദിക്കുന്നു. പരിമിളിത പാർശ്വഭാഗത്തോടു കൂടിയ പരചിത് കലയിടങ്ങിയ യം യാതൊരു അദ്ദേഹത്തെ ആരാധിക്കുന്നവൻ ഭക്തിയോടുകൂടി രവി സൂര്യ ശശി ചന്ദ്ര ശുചീനാം അഗ്നികൾക്ക് അവിഷയെ ഗോചരമല്ലാത്തതായി നിരാലോകെ കാണുവാൻ കഴിയാത്തതായിരിക്കുന്ന അലോകെ ഏകാന്തമായ നിവസിക്കുന്നു ബാലോകഭുവനെ ചന്ദ്രികാമയമായ ലോകത്തിൽ. തവാജ്ഞാചക്രസ്ഥം തപന ശശികോടിദ്യുതിധരം പരം ശംഭും വന്ദേ പരിമിളിത പാർശ്വം പരജിതാം യമാരാധ്യൻ ഭക്ത്യാ രവിശശിശുചിനാമവിഷയേ നിരാലോകേ ലോകേ നിവസതി ഹി ബാലോകഭുവനേ. ഭവതിയുടെ ആജ്ഞാചക്രത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് സൂര്യചന്ദ്ര കോടികളുടെ കാന്തിയെ ധരിക്കുന്നവനായി പരചിത് കല തിരളുന്ന പാർശ്വഭാഗത്തോടു കൂടിയവനായി പരനെന്ന നാമത്താൽ അറിയപ്പെടുന്നവനായിരിക്കുന്ന ശംഭുവിന് ഞാൻ വന്ദിക്കുന്നു. യാതൊരു അദ്ദേഹത്തെ ഭക്തിപൂർവം ആരാധിക്കുന്നവൻ സൂര്യചന്ദ്രാഗ്നിക്കു പ്രവേശിപ്പാൻ കഴിയാത്തതിനാൽ അദൃശ്യമായിരിക്കുന്ന ഏകാന്തവും സ്വപ്രകാശം ചന്ദ്രികാസുന്ദരനുമായ ലോകത്തിൽ നിവസിക്കുന്നു. തവാജ്ഞാചക്രസ്ഥം തപന ശശികോടിദ്യുതിധരം പരം ശംഭും വന്ദേ പരിമിളിത പാർശ്വം പരചിതാ യമാരാധ്യൻ ഭക്ത്യാ രവിശശിശുചിനാമഭിഷയേ നിരാലോകേ ലോകേ നിവസതി ഹി ബാലോകഭുവനേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. താങ്ക് യു.